ഹലോ എവറി വൺ, വെൽക്കം ബാക്ക് വൺസ് അഗെയിൻ ടു അവർ ചാനൽ ബ്ലെസ്സിങ്സ് ഓഫ് ലൈഫ്. നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് ഒരു നാടൻ രീതിയിലുള്ള ഗാർലിക് ചിക്കനാണ്. വെളുത്തുള്ളി മാറിനേറ്റ് ചെയ്യാൻ നേരവും അല്ലാതെയും യൂസ് ചെയ്തിട്ട് അത് നാടൻ രീതിയിലുള്ള ഗാർലിക് ചിക്കൻ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ടു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ലിങ്ക് അയച്ചു കൊടുത്ത് അവരോടും വീഡിയോസ് കാണാനും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറയണം. താങ്ക് യു. ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. നമ്മളിന്നിവിടെ ചെയ്ത് കാണിക്കാൻ പോകുന്ന നാടൻ രീതിയിലൊരു ഗാർലിക് ചിക്കനാണ്. നമ്മൾ യൂഷ്വലി ചൈനീസ് ഡിഷസിലൊക്കെ നമ്മൾ ഗാർലിക് ചിക്കൻ ഒരു ഐറ്റമാണ്. നമ്മൾ ഇന്നിവിടെ ചെയ്യാൻ പോകുന്ന ഏറ്റവും കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നാടൻ രീതിയിലൊരു ഗാർലിക് ചിക്കൻ, അതും ഞാൻ പ്രഷർ കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പം ഏറ്റവും പെട്ടെന്ന് തയ്യാറാക്കാവുന്ന രീതിയിലാണ് ഞാൻ കാണിക്കുന്നത്. കുറച്ച് ബോൺലെസ് പീസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ബോൺലെസ് പീസാണ് എടുത്തേക്കുന്നത്. 250 ഗ്രാം ബോൺലെസ് പീസ് ഈ ഒരു അളവിലാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഇന്നലെ തന്നെ രാത്രി ഇത് മാറിനേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. നാരങ്ങാ നീരും ഗാർലിക് പേസ്റ്റും കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ചതച്ചിട്ട് അതാണ് ഞാനിത് പുരട്ടി വെച്ചേക്കുന്നത്. പുരട്ടി വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഇത് പുറത്തെടുത്ത് വെച്ചേക്കുന്നതാണ്. ഒരു ഓവർ നൈറ്റ് നമുക്ക് ഫ്രീസറിൽ കൊടുക്കാമെങ്കിൽ നമുക്ക് ഏറ്റവും നല്ലത് അതാണ്. അതിനുശേഷം നമുക്കിത് പുറത്തെടുത്ത് നമ്മൾ കുക്ക് ചെയ്യുന്നതിന് 1 മണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെച്ചാൽ മതി. അങ്ങനെ വെച്ചിരിക്കുന്ന 250 ഗ്രാം ചിക്കന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ കാണിക്കുന്നത്. നമുക്ക് സവോള, 2 ചെറിയ സവോളയാണ് ഞാൻ കുത്തിയരിഞ്ഞ് വെച്ചിരിക്കുന്നത്. സവോള കുറച്ചധികം വേണം. പിന്നെ വേണ്ടത് നമ്മൾ ഇതിനകത്ത് ഗാർലിക്ക് മിക്സ് ചെയ്ത് പുരട്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരു 4 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിയോ അല്ലെങ്കിൽ ചതച്ച് വയ്ക്കുകയോ ചെയ്യുക. പിന്നെ വേണ്ടത് ഉപ്പ്, മല്ലിയില, പിന്നെ കറിവേപ്പില. മസാലകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ വളരെ കുറച്ച് മതി ഇതിന് മസാലകൾ. 1/2 ടീസ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, 1 നുള്ള് മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രം മതി നമുക്ക് മസാല. പിന്നെ കടുക് പൊട്ടിക്കാനായിട്ട് കടുക്. നമുക്ക് ഒരു ചെറിയ കുക്കർ ഉണ്ടെങ്കിൽ അത് മതി, കാരണം ഇത്രയേ ഉള്ളൂ ചിക്കൻ. അതുകൊണ്ടാണ് നമ്മൾ നാടൻ കുക്കിംഗ് ആയതുകൊണ്ട് തന്നെ നമ്മൾ പാൻ ചൂടായി വരുമ്പോഴേക്കും വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ. നമുക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം ചൂടായി വരുമ്പോൾ. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ വേണം നമുക്ക് കറിവേപ്പില ആഡ് ചെയ്യാനായിട്ട്. യൂഷ്വലി നമ്മൾ താളിക്കുന്ന പോലെ തന്നെ എന്നിട്ട് നമുക്ക് സവാള ചേർത്ത് വരട്ടാം. കടുക് പൊട്ടിത്തുടങ്ങി അതിലേക്ക് കറിവേപ്പില ഇടാം. കരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, അല്ലെങ്കിൽ നമുക്ക് സവാള കുറച്ച് അരച്ചാണെങ്കിലും ഉപയോഗിക്കാം. ഇതിന് ഞാനിത് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. സവാള എന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി നമുക്കൊരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. സവാള ഒന്ന് വാടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വെളുത്തുള്ളി ആഡ് ചെയ്യാം. കാരണം വെളുത്തുള്ളി ഇതിനകത്ത് കിടന്നൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ സവാളയുടെ കൂടെ തന്നെ നമുക്ക് ഇതും കൂടെ ഇട്ട് ബ്രൗൺ ആക്കി എടുക്കാം. ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ പൊടികൾ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് കാണുമ്പോൾ പൊടികൾ കുറച്ചേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷേ ഇത്രയും മതി ഈ ഗാർലിക് ചിക്കന്. നമുക്ക് അധികം സ്പൈസി ആയിട്ടൊരു ഡിഷല്ല ഇത്. പിന്നെ നമ്മൾ മാറിനേറ്റ് ചെയ്തും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ടോട്ടലി ഒരു ഗാർലിക്കിൻ്റെ ഫ്ലേവർ ആയിരിക്കും എന്നേ ഉള്ളൂ, മസാലാസ കുറവാണ്. ഇതിലേക്ക് ഈ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന 250 ഗ്രാം ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വേണം വേവിക്കാനായിട്ട്. 1/4 കപ്പ് പോലും വേണ്ട. ഇതിനെ നമുക്ക് ഹൈ ഫ്ലെയിമിലോട്ടൊന്ന് മാറ്റിയിട്ട് മസാലാസ് എല്ലാം കൂടെ ഒന്ന് സീൽ ചെയ്യാനായിട്ട് ഒരു 30 സെക്കൻഡ്സ് to 1 മിനിറ്റ് നമുക്ക് സോട്ട് ചെയ്യാം. നമുക്ക് മാറിനേറ്റ് ചെയ്ത് വെച്ചപ്പം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിലും നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കാം. ഞാനൊരു 1/2 ടീസ്പൂൺ ആണ് ഉപ്പ് ചേർക്കുന്നത്, കാരണം സവാള വഴറ്റിയപ്പോഴും നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് വേണം ഇത് സോട്ട് ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഫ്ലെയിം ലോ ആക്കിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം, 4 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. ഒഴിച്ചിട്ട് എണ്ണ കൂടെ നിലക്കി നമുക്ക് മല്ലിയില എടുത്ത് വെച്ചിരിക്കുന്നതിൻ്റെ പകുതി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. പകുതി നമുക്ക് പ്രിസർവ് ചെയ്ത് വെക്കാം, നമുക്ക് ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ കുക്കർ അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ ലോ ഫ്ലെയിമിൽ 1 വിസിലിന് ശേഷം നമ്മൾ ഓഫ് ചെയ്തിടുക. പ്രഷർ റിലീസ് ആകുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. നമ്മളിത് 1 വിസില് ഫുള്ള് വന്നതിന് ശേഷമാണ് നമ്മൾ പ്രഷർ റിലീസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു പരുവത്തിലാണ് കുറച്ചും കൂടെ ചാറ് വറ്റാനുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് വെച്ചിട്ട് വേവിക്കാം, കാരണം കുറച്ച് വെള്ളം കോഴിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഗാർലിക് ചിക്കന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാടൻ രീതിയിലുള്ള ഗാർലിക് ചിക്കൻ ആയതുകൊണ്ട് നമുക്ക് ചോറിൻ്റെ കൂടെ വരെയും നമുക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ പൊറോട്ട, ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നല്ലതാണ്.
നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ കുറച്ച് മല്ലിയില ബാക്കി വെച്ചിരുന്ന കൊണ്ട് ഗാർണിഷ് ചെയ്യാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കുക. നമ്മുടെ ഗാർലിക് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.